ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്ന് സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ഒരു ദിവസം സിസ്റ്റർ ഫൗസ്റ്റീനയുടെ മുറിയിൽ ഇങ്ങനെ വിശ്രമിക്കുമായിരുന്നു. സിസ്റ്റർ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ സിസ്റ്റർ വിശ്രമിക്കുമായിരുന്നു. അപ്പം സിസ്റ്ററിനോടൊരു കൂടെയുള്ള ഒരു സിസ്റ്റർ ഇച്ചിരി ചൂടുവെള്ളം ചോദിച്ചു. സിസ്റ്റർ ഓൾറെഡി ഡ്രസ്സൊക്കെ മാറിയിരുന്നതാണെങ്കിൽ പോലും പിന്നെ സിസ്റ്റർ അതൊക്കെ തിരിച്ചെടുത്തിട്ട് സിസ്റ്റർ അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോവാണ്. സിസ്റ്റർ ഫൗസ്റ്റീന ഡയറിയിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്. വളരെ ത്യാഗം ഏറിയൊരു യാത്രയായിരുന്നു. ചെളിയെല്ലാം പുരണ്ട ഒരു സ്ഥലത്തൂടെ കുറച്ചേറെ ദൂരം നടന്നിട്ടാണ് അടുക്കളയിലേക്ക് എത്തുന്നത്. സിസ്റ്റർ ആ കാര്യം അവർക്ക് വേണ്ടി ചെയ്തിട്ട് തിരിച്ചു മുറിയിലെത്തി. ഇപ്പം കുസ്തുവതിയിൽ തിരുവോസ്തി ഇരിക്കുന്നത് കണ്ടു. അപ്പം തിരുവോസ്തിയിൽ നിന്ന് ഇങ്ങനെ ഒരു ശബ്ദം കിട്ടും, എന്നെ എടുത്ത് സക്രാരിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ സിസ്റ്റർ അത് ചെയ്യാൻ വേണ്ടി അടുത്തോട്ട് ചെന്നപ്പോഴേക്കും ഈശോ സിസ്റ്ററിനോട് ഇങ്ങനെ പറഞ്ഞു, എന്നെ സമീപിക്കുന്ന അതേ മനോഭാവത്തോടു കൂടി വേണം നീ ഓരോ സിസ്റ്റേഴ്സിനെ സമീപിക്കുമ്പോൾ. നീ അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നീ എനിക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. എത്ര മനോഹരമായ ഒരു സന്ദേശം ഈശോ സിസ്റ്റർ ഫൗസ്റ്റീനോട് നമ്മളോട് പറയുന്നത്. അതായത് ഈ ലോകത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് ഈശോയ്ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നോളെന്നുള്ള മനോഭാവത്തോടു കൂടി ചെയ്യണമെന്നും അങ്ങനെ ചെയ്യുമ്പോൾ ഈശോയ്ക്ക് തന്നെയാണ് ചെയ്യുന്നതെന്നുമാണ് ഈശോ സിസ്റ്റർ ഫൗസ്റ്റീനോട് നമ്മളോട് പറഞ്ഞു തരുന്നത്. നമുക്കൊരു നിമിഷം കണ്ണടയ്ക്കാതെ നമുക്കതിൻ്റെ ഈശോയോട് പറയാം, ഈശോ ഈ ലോകത്ത് ചെറുതും വലുതുമായ എത്രയോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾ ചിലപ്പോഴൊക്കെ മുറുമുറുക്കാറുണ്ട്, പരാതികൾ പറയാറുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് നീ ഒരു ബോധ്യം തന്നല്ലോ ഈശോയെ, അത് നിനക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള അതേ ബോധ്യത്തോടു കൂടി ചെയ്യാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണേ. അങ്ങനെ നിന്നെ ഞങ്ങൾക്ക് സന്തോഷിപ്പിക്കാനുള്ള കൃപ നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. ഈശോയെ സ്തുതിക്കുന്നു. ഈശോയെ സ്തുതിക്കുന്നു. യേശുവെ നന്ദി. യേശുവെ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.